അല്ലാതെ നിങ്ങൾ തീർന്നു, ഇനി നിങ്ങൾക്ക് റോളില്ല. ഇത് തികച്ചും ഏഷ്യാനെറ്റിന്റെ ഒരു തോന്നിയാണ്. എൻ്റെ പേര് ഷാഫി ജാബൂസ്. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഇതുപോലത്തെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. റോബിൻ രാധാകൃഷ്ണൻ, റോബിൻ രാധാകൃഷ്ണനെ എന്ത് അടിസ്ഥാനത്തിലാണ് ബിഗ് ബോസിൽ നിന്നും പുറത്താക്കിയത് എന്നൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. എന്താണ് റോബിൻ രാധാകൃഷ്ണനെ ബിഗ് ബോസിൽ നിന്നും പുറത്താക്കാനുള്ള കാരണം? ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടുപോകും. ഇതാണ് കാരണം, റോബിനെ പുറത്താക്കിയതിന് കാരണം. അതിന്റെ മുന്നേ ജാസ്മിനും റിയാസും റോൺസൻ, ഓക്കെ, ഇവർ മൂന്ന് പേരും ചേർന്ന് റോബിനെ സ്പ്രേ ചെയ്തു, ഒരുപാട് ഇറിറ്റേറ്റ് ചെയ്തിട്ടുണ്ട്. ചത്തുപോയിക്കോട്ടെ എന്നാണ് ജാസ്മിനെ പറഞ്ഞിട്ടുള്ളത്. ഇതെല്ലാം ബിഗ് ബോസും കാണുന്നുണ്ട്, അതുപോലെ എല്ലാ ജനങ്ങളും കാണുന്നുണ്ട്. ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചിട്ടുള്ള ആളാണ് റോബിന്. എന്നിട്ട് റോബിനെ എന്തടിസ്ഥാനത്തിലാണ് പുറത്താക്കിയെന്ന് മനസ്സിലായില്ല. ഇതെല്ലാം കേട്ട് പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് റോബിന്റെ ദേഹത്ത് പ്രസ് ചെയ്ത സമയത്ത് റോബിനുണ്ടായ ഒരു ദേഷ്യം, റോബിൻ ജസ്റ്റ് ഒരു തള്ളൽ മാത്രമാണ്, ഒരു ഇവിടെ ഈ ഒരു ഭാഗത്ത് ഒരു തള്ളി കൊടുക്ക മാത്രമാണ് ചെയ്തത്. ഇനി നിങ്ങൾക്ക് വേറൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? കഴിഞ്ഞ മുന്നത്തെ സാബു ചേട്ടനാണ് ബിഗ് ബോസിലെ വിന്നർ, ഫസ്റ്റ് പ്രൈസ് അടിച്ചിട്ടുള്ളത്. മണിക്കുട്ടന്റെ തൊട്ടു മുന്നത്തെ വർഷം നടന്നിട്ടുള്ള ബിഗ് ബോസിലെ വിന്നർ സാബു ചേട്ടനാണ്. സാബു ചേട്ടൻ ഇതുപോലെ തന്നെ അല്ലേ ചെയ്തേ? എന്തുകൊണ്ട് സാബു ചേട്ടനെ ഏഷ്യാനെറ്റ് പിടിച്ചു നിർത്തി? ഇത് തികച്ചും ഏഷ്യാനെറ്റിന്റെ ഒരു തോന്നിവാസം തന്നെയാണ്. പിന്നെ ഞാനൊരു കമന്റ് കാണാനിടയെ, മോഹൻലാൽ നിങ്ങൾ തീർന്നു, മോഹൻലാലെ നിങ്ങൾ തീർന്നു, ഇനി നിങ്ങൾക്ക് റോളില്ല. എന്ത് കമന്റാണ്! അതും കൂടി പറയണല്ലോ, 40 വർഷത്തോളമായിട്ട് മലയാള സിനിമയിൽ ഇൻഡസ്ട്രിയിൽ തൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ലാലേട്ടനെ പോലുള്ള ഒരു ലെജൻഡിനെ നിങ്ങൾ തീർന്നു എന്ന് പറയണം. 70 ദിവസം മാത്രം കളിച്ച റോബിനെ. റോബിൻ ഞങ്ങളും നിങ്ങൾക്കും ഒക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരു ആർട്ടിസ്റ്റ് തന്നെയാണ്. പക്ഷേ എനിക്ക് പേഴ്സണലി മമ്മൂക്കയാണ് ഇഷ്ടം. പക്ഷേ ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കുകയാണ്, ലാലേട്ടനെ എന്തടിസ്ഥാനത്തിലാണ് ലാലേട്ടനെ തീർന്നു, ലാലേട്ടനെ ഇനി ഞങ്ങൾ സിനിമ കാണില്ല എന്നൊക്കെയുള്ള കുറെ കമന്റുകൾ കാണാനിടയായി. എന്താണത്, മനസ്സിലായില്ല. ലാലേട്ടന് ഇതുപോലത്തെ ഒരു റിയാലിറ്റി ഷോയിൽ വന്ന് ആങ്കറായി ചെയ്തതിന്റെ പേരിൽ ലാലേട്ടനങ്ങ് ഇല്ലാണ്ടായി പോവും, ആ ഒരു രീതി തീർച്ചയായിട്ടും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു രീതിയല്ല. ഒരിക്കലും നമ്മൾ ആരും അതിന് അംഗീകരിക്കുകയുമില്ല എന്നതാണ് സത്യം. റോബിനെ പുറത്താക്കിയത് ഏഷ്യാനെറ്റ് ബിഗ് ബോസ് രണ്ടു പേർക്കും തുല്യത ആയിട്ട് പറയാലോ. ബിഗ് ബോസിന്റെ ഇത്രയും വർഷത്തെ എല്ലാ എക്സ്പീരിയൻസിലും എന്താ പറയാ, ഓരോ സമയം ഓരോ നിയമമാണെന്ന് എനിക്ക് തോന്നിപ്പോയ, എനിക്കില്ല പ്രേക്ഷകർക്ക് എല്ലാവർക്കും തോന്നിപ്പോയ ഒരു നിമിഷം തന്നെ ആയിരിക്കും. റിയാസിന്റെ ക്യാരക്ടറിനെ കുറിച്ച് പറയാം. റിയാസ് എന്താ ഉദ്ദേശിക്കുന്നത് തന്നെ മനസ്സിലായി. റിയാസിന്റെ ഒരു ചിന്ത കേരള ജനത മുഴുവൻ റിയാസിന്റെ കൂടെയാണ് എന്നൊക്കെ ഉള്ളത്. റിയാസൊക്കെ എലിമിനേഷൻ ഒന്നുമില്ല, നെക്സ്റ്റ് എപ്പിസോഡിലൊക്കെ കൺഫേം ആയിട്ടും റിയാസ് എലിമിനേറ്റ് ആയിട്ട് തിരിച്ചു പോരും. ആ സമയം നമ്മൾ കാണേണ്ടി വരും. ചിലപ്പം റോബിൻ തിരിച്ചിറങ്ങിയ സമയത്തുണ്ടായ അവസ്ഥ ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. റോബിൻ തിരിച്ചിറങ്ങുന്ന സമയത്ത് ഇത്രമേൽ ആർപ്പ് വിളികളോടുകൂടി കേരള ജനം അദ്ദേഹത്തെ സ്വീകരിച്ചു. പിഞ്ചു കുട്ടികൾ വരെ അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അത് പ്രായമുള്ളവരും എല്ലാവരും തന്നെ റോബിനെ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഒരു കാരണവശാലും റിയാസിനൊന്നും അതുപോലത്തെ ഒരു വരവേൽപ്പ് ഒരു കാരണവശാലും ഉണ്ടാവുന്ന ഒരു പ്രതിശയം വേണം. ജാസ്മിന, ജാസ്മിന പെട്ടെന്ന് തന്നെ കിട്ടിയത് പോയത് വളരെ നന്നായി. ഇല്ലെങ്കിൽ ജാസ്മിന ഒന്നുകൂടി നാണം കെട്ടു പോകുമായിരുന്നു എന്നുള്ളതിൽ ഒരു സംശയമില്ലാത്ത കാര്യം. കഴിഞ്ഞ തവണയും ഇതുപോലെ തന്നെ ഒരു കണ്ണിൽ മുളക് പൊടി തേച്ചതിന്റെ പേരിൽ ഒരാളെയും റിമൂവ് ചെയ്തതായിട്ട് കണ്ടു. അങ്ങനത്തെ ചില ഇൻസിഡന്റുകൾ വളരെ വിചിത്രമായി എടുത്ത തീരുമാനങ്ങളായിട്ട് നമുക്ക് എല്ലാവർക്കും തോന്നിയിട്ടുണ്ട്. ഈ പ്രാവശ്യം റോബിൻ ആർമിക്ക് വളരെ എന്താ പറയാ വിഷമ ഘട്ടത്തിലായിരിക്കും. റോബിനെ ഇഷ്ടപ്പെടുന്ന, റോബിൻ രാധാകൃഷ്ണനെ ഇഷ്ടപ്പെടുന്ന സകല ആൾക്കാരും ഏഷ്യാറ്റിനെതിരായിട്ട് തിരിഞ്ഞ ഒരു സമയം തന്നെയാണ്. പക്ഷേ ലാലേട്ടനെ പോലുള്ള ഒരു ലെജൻഡിനെ ഒരു കാരണവശാല ഇതിലേക്ക് വലിച്ചയക്കരുത് എന്ന് ലാലേട്ടനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് മലയാളികളുണ്ട്, കോടിക്കണക്കിന് ജനങ്ങളുണ്ട്.
റോബിൻ എന്ന് പറയുന്ന വ്യക്തിനെ വെച്ചിട്ട് റോബിനേക്കാളും കൂടുതൽ ഫാൻസ് അതൊക്കെ വെറുതെ പറയുന്നതാണ്. റോബിൻ എല്ലാവർക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. അപ്പൊ ഇതുപോലത്തെ ഒരു പരിപാടിയിൽ പല സമയത്തും പല രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തുന്ന ഇതുപോലത്തെ റിയാലിറ്റി ഷോ ശരിക്കും കാണാതിരിക്കാനാണ് വേണ്ടത്. ഇനി നല്ല കാലം എല്ലാവർക്കും വരട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും. ഓക്കെ, ബൈ.